ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ശ്രേയാസ് കിച്ചൻ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു കൊണ്ടുള്ള ഒരു സ്പൈസി ആയിട്ടുള്ള കട്ട്ലറ്റാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ചക്കക്കുരു തൊലി കളഞ്ഞ് ഉപ്പിട്ട് വേവിച്ചത്. ഞാനിവിടെ 25 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് 2 എണ്ണം തൊലി കളഞ്ഞ് വേവിച്ച് ഉടച്ചു വെച്ചിട്ടുണ്ട് ഞാനിവിടെ. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഞാനൊരു ചെറിയ ഇഞ്ചിയും 8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, കുറച്ച് ബ്രെഡിൻ്റെ പൊടിയും. കൂടാതെ 3/4 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 കപ്പ് മൈദാമാവ്, ആവശ്യത്തിന് ഉപ്പും. ഇനി അടുപ്പിലൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ക്യാരറ്റും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുരുമുളക്, മഞ്ഞൾപ്പൊടി, മസാല എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം. ചക്കക്കുരു മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എടുത്തു വച്ചിരിക്കുന്ന ചക്കക്കുരുവിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ചക്കക്കുരുവിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യും. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് 10 മിനിറ്റ് മാറ്റി വെക്കാം. ഈ സമയത്ത് മൈദാമാവിനെ 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ലൂസായിട്ട് കുഴച്ചെടുക്കാം. മുട്ട വേണമെങ്കിൽ മിക്സ് ചെയ്ത് ഇതുപോലെ ഉപയോഗിക്കാം. വെജ് കട്ട്ലേറ്റ് ആയതുകൊണ്ടാണ് ഞാനിവിടെ മൈദാമാവ് എടുത്തിരിക്കുന്നത്. കുഴച്ച് വെച്ചിരിക്കുന്ന മാവിനെ കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് ഈ ഷേപ്പിൽ ആക്കിയെടുക്കാം. ഇതിനെ മൈദാമാവിൽ മുക്കി ബ്രെഡിൻ്റെ പൊടിയിലും ഇതുപോലെ മുക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി അടുപ്പിലൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ ഓരോന്നിനെയും വറുത്തെടുക്കാം. ചക്കക്കുരു കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്.
പുതിയൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. താങ്ക്